ഹലോ മൈ ചങ്സ്, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മിഷൻ സമ്പൂർണ്ണയ്ക്കകത്തെ പാർട്ട് ടു ആണ്. ജോഗ്രഫിയാണ് നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ക്വസ്റ്റ്യൻ ഇതാണ്, ആൻസർ നിങ്ങൾ ലാസ്റ്റിൽ പറയണം, ഞാൻ നിങ്ങളെ കാര്യങ്ങൾ പഠിപ്പിക്കും. അപ്പം ചുവടെ തന്നിരിക്കുന്ന നദികളിൽ അറബിക്കടലിൽ പതിക്കുന്ന നദി ഏതൊക്കെ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഇവിടെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, സിന്ധു, മഹാനദി, നർമ്മദ, പെരിയാർ, അതായത് കേരളത്തിലുള്ള നദികളുണ്ട്, ഹിമാലയൻ നദികളുണ്ട്, ഉപദ്വീപിയൻ നദികളുണ്ട്. മനസ്സിലായോ പറഞ്ഞ കാര്യം? അപ്പം അതുമായി ബന്ധപ്പെട്ട അത്യാവശ്യം അവബോധം വേണം, അല്ലെങ്കിൽ അത് എങ്ങോട്ടേക്കാണ് പതിക്കുന്നതിനുള്ളൊരു ഐഡിയ ഉള്ളവർക്ക് വളരെ സിമ്പിളായിട്ട് കിട്ടുന്ന ഒരു ചോദ്യമാണ് ഇതെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി നദികളെ പറ്റിയിട്ട് യാതൊരുവിധ അവബോധവും ഇല്ലാത്തവർ നമ്മൾക്കൊന്ന് പഠിച്ചിട്ട് വന്നിട്ട് ഇതിനകത്ത് ആൻസർ നോക്കാം, ഏതാണ് ആൻസറിലേക്ക് വരുന്നത് എന്നിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഇതിനകത്ത് സിന്ധു എന്ന് പറഞ്ഞിരിക്കുന്നത് ഹിമാലയൻ നദികളിൽ നിന്ന് ഹിമാലയൻ നദിയാണ് ആണല്ലോ. മഹാനദി എന്ന് പറഞ്ഞതും നർമ്മദ എന്ന് പറഞ്ഞിരിക്കുന്നതും ഏതാണ്? നമ്മളുടെ ഉപദ്വീപിയ ഇന്ത്യയിലെ ഉത്ഭവങ്ങൾ ഉപദ്വീപിയൻ നദികളാണ്. പെരിയാർ എന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ എന്താണ്, കേരളത്തിൽ കൂടിയിട്ട് ഒഴുകുന്ന നദികളാണ്. അപ്പം നമ്മളിതിനകത്ത് എൻ സി ആർ ടിയും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് പഠിപ്പിക്കുന്നത്. ഇപ്പം ലേറ്റസ്റ്റായിട്ട് എൻ സി ആർ ടിയുടെ ഒരു ട്രെൻഡിലൂടെ കയറി വരുന്നതുകൊണ്ട് കുറച്ച് അഡ്വാൻസ് ലെവൽ കൂടെ നമ്മൾ പഠിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അതുകൂടൊന്ന് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചോണം. അപ്പം ഈ ടൈപ്പ് ചെയ്ത് ഇട്ടിരിക്കുന്ന സംഭവങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മൾക്ക് എൻ സി ആർ ടിക്കകത്ത് വരുന്ന കണ്ടൻസ് ആണ്. അപ്പോൾ അവിടെ നമ്മൾക്ക് ഇന്ത്യയിലെ മൊത്തത്തിൽ പറയുമ്പോൾ കിഴക്കോട്ടൊഴുകുന്ന നദികൾ എന്ന് പറഞ്ഞ് ഒരു ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി രാജ്യത്തെ ഡ്രെയിനേജ് പ്രദേശത്തിൻ്റെ എത്ര ശതമാനം ബംഗാൾ ഉൾക്കടലിലേക്കാണ് എന്ന് നൈസായിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണെങ്കിൽ ആ ഒരു റേഞ്ച് നമ്മൾ ഓർത്ത് വെച്ചേക്കണം. 77% ബംഗാൾ ഉൾക്കടലിലേക്കാണ് പോകുന്നത്, 23% മാത്രമേ എങ്ങോട്ടേക്ക് പോകുന്നുള്ളൂ, അറബിക്കടലിലേക്ക് പോകുന്നുള്ളൂ. മനസ്സിലായോ? അപ്പോൾ 77% ബംഗാൾ ഉൾക്കടലിലേക്കും 23% അറബിക്കടലിലേക്കും ആണ് പോകുന്നത്. അപ്പോൾ ഈ കിഴക്കോട്ടൊഴുകുന്ന നദികൾ ഗംഗ, ബ്രഹ്മപുത്ര, മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, പൊന്നേരു, പെന്നയ്യാർ, വൈഗ, സുവർണരേഖ. ഇനി ഇത് ബംഗാൾ ഉൾക്കടലിലേക്ക് ഒഴുകുന്നു. അപ്പോൾ ഇത് നമ്മൾക്ക് അറിയാത്തത് ഈ പെന്നേരു, പെന്നയ്യാർ, വൈഗ, സുവർണരേഖ. അപ്പം അതുകൊണ്ട് അതുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ഓർത്ത് വെച്ചിരുന്നാൽ മതി. ബൈ ചാൻസ് നമുക്കൊന്ന് ആ ചോദ്യങ്ങളൊക്കെ ചോദിക്കുവാണെങ്കിൽ കാര്യം, നമ്മൾക്കിപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഓപ്ഷനകത്ത് പെരിയാറും കൂടെ കയറി വന്നിട്ടുണ്ട്. സോ അതുകൊണ്ട് ഇവർ മിക്സ്ഡ് ആയിട്ടുള്ള പ്രൊപ്പോർഷനാണ് ക്വസ്റ്റ്യൻസ് എടുത്തിരിക്കുന്നത്. നോക്കിക്കേ, സിന്ധു, നർമ്മദ, താപ്തി, സബർമതി, മഹി, ഖഗർ, ലൂണി, സരസ്വതി, പുമ്പ, പെരിയാർ. അപ്പം ഈ ഒരു ഓപ്ഷനകത്ത് അല്ലെങ്കിൽ ഇങ്ങനെ കൊടുത്തിരിക്കുന്ന സംഭവത്തിനകത്ത് ഏത് ഓപ്ഷനും വന്നിരിക്കുന്നു പെരിയാർ. മനസ്സിലായോ? അപ്പം ആ ചോദ്യകർത്താവ് ചോദ്യങ്ങൾ ഇവിടുന്ന് എടുത്തിരിക്കാനാണ് കൂടുതലും ചാൻസ് വരുന്നത്. അതായത് ഒറ്റ ഓപ്ഷൻ നോക്കിയിട്ട് കറക്റ്റായിട്ട് സിന്ധു നദി വരുന്നുണ്ട്, അതുപോലെ തന്നെ പെരിയാർ വരുന്നുണ്ട്, ദെൻ നമ്മൾക്ക് നർമ്മദയും വരുന്നുണ്ട്. ഇതൊക്കെയാണ് സിന്ധു നദി, നർമ്മദ, താപ്തി, സബർമതി, മഖി, ഖഗർ, ലൂണി, സരസ്വതി, പുമ്പ, ഭരത്പുജ എന്നിവ സഹ്യാദ്രിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ശീഘ്രഗതിയിൽ ഒഴുകുന്ന പടിഞ്ഞാറൻ തീരത്തെ വലിയ നദികൾ ആണ്. സിന്ധു ഒക്കെ എവിടെ നിന്നിട്ടാണ് നമ്മൾക്ക് ഉത്ഭവിക്കുന്നത്? ഹിമാലയൻ നദിയാണ്. പക്ഷേ ബാക്കി വരുന്ന സഹ്യാദ്രിയിൽ അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന പെരിയാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ ഒന്നിച്ചൊറ്റയടിക്ക് ഇവിടെ അങ്ങ് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൂടെ നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. നമ്മൾക്ക് അറിയാത്ത പോയിന്റ്സ് സുവർണരേഖയും വൈഗയും പെന്നയ്യാറും പെന്നേരും എങ്ങോട്ടേക്കാണ് പോകുന്നത്? കിഴക്കോട്ടേക്കാണ് പോകുന്നത്. അതേപോലെ തന്നെ നമ്മൾക്ക് ഭരത്പുജ എന്ന് പറഞ്ഞ് പരീക്ഷയ്ക്ക് ചോദിച്ചാലും നമ്മൾ അതിശയിക്കേണ്ടതില്ല, അത് അറബിക്കടലിലാണ്. പുമ്പ എന്ന് പറഞ്ഞതും അറബിക്കടലിലാണ്. സരസ്വതിയും ലൂണിയും റിപ്പീറ്റിംഗ് ആയിട്ട് ചോദിക്കുന്നതാണ് ഏത് നദിയിലാണ് പതിക്കുന്നത്, സോറി ഏത് കടലിലാണ് പതിക്കുന്നത്, അറബിക്കടലിലാണ് പതിക്കുന്നത്. മഹി ഖഗർ, മഹി ഖഗർ എന്നും ഇതൊന്നും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടില്ല. അപ്പം പരീക്ഷ ഹോളിൽ ഇതൊന്നും കണ്ടത് ഞെട്ടിയിട്ട് കാര്യമില്ല, ഇതൊക്കെ എൻ സി ആർ ടി പോയിന്റ്സ് ആണ്. അപ്പം സിന്ധു, നർമ്മദ, താപ്തി, സബർമതി, മഹി, ഖഗർ, ലൂണി, സരസ്വതി, പുമ്പ, പെരിയാർ, ഭരത്പുജ എന്നിവ സഹ്യാദ്രിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ശീഘ്രഗതിയിൽ ഒഴുകുന്ന പടിഞ്ഞാറൻ തീരത്തെ വലിയ നദികളാണ്. ഇത് അറബിക്കടലിലേക്കാണ് പതിക്കുന്നത്. അപ്പം നമ്മൾ ഓർത്തു വെച്ചേക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? 77% ആണ് നമ്മൾക്ക് ബംഗാൾ ഉൾക്കടലിലേക്ക് പോകുന്നത്, 23% ാണ് അറബിക്കടലിലേക്ക് പോകുന്നത്, അതായത് പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾ. അപ്പൊ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ആൻസറിലേക്ക് പോകാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കിയേ, സിന്ധു, മഹാനദി, നർമ്മദ, പെരിയാർ. അപ്പം ഇവിടെ നമ്മൾക്ക് മഹാനദി എന്ന് പറഞ്ഞിരിക്കുന്നത് എങ്ങോട്ടേക്ക് പോകുന്നതെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, കിഴക്കോട്ടേക്ക് പോകുന്നതാണ്. അപ്പം സിന്ധു നദിയും നർമ്മദ നദിയും പെരിയാർ നദിയും ആണ് എങ്ങോട്ടേക്ക് പോകുന്നത്? പടിഞ്ഞാറേട്ടേക്ക് പോയിട്ട് അറബിക്കടലിൽ പതിക്കുന്നു. മനസ്സിലായോ പറഞ്ഞ കാര്യം? അപ്പം സിന്ധു നദിയും നർമ്മദ നദിയും പെരിയാർ നദിയും എങ്ങോട്ടേക്കാണ് പോകുന്നത്? പടിഞ്ഞാറേക്ക് പോയിട്ട് അറബിക്കടലിൽ പതിക്കുന്നു.
അറബിക്കടലിൽ പതിക്കുന്നവ ഏതൊക്കെ എന്നാണ് നമ്മൾക്ക് പരീക്ഷയ്ക്കകത്ത് ചോദിച്ചിരിക്കുന്നത്. പതിക്കുന്നവ ചിലപ്പം എന്തു കാണും, ഓപ്ഷൻ ക്വസ്റ്റ്യൻ അകത്ത് തന്നെ പതിക്കുന്നവ അല്ലാത്തത്. അപ്പം അതിനും ഇവിടെയും നമ്മൾ എന്ത് കൊടുക്കണം, മുമ്പേ പറഞ്ഞതുപോലെ ടിക്ക് മാർക്ക് ഒന്ന് കൊടുത്തൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പം ഇവിടെ എന്തായിട്ട് വന്നിരിക്കുന്നു, ഇവിടുത്തെ ആൻസർ ഒന്നാമത്തത് സിന്ധു നദി ശരിയാണ്, നർമ്മദ ശരിയാണ്, പെരിയാറും ശരിയാണ്. അപ്പോൾ ഒന്നും മൂന്നും നാലുമുള്ള ആൻസറാണ് നമ്മൾക്ക് വേണ്ടത്. ഓപ്ഷൻ ബി ആണ് കറക്റ്റായിട്ട് വരേണ്ടത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് എസ് സി ആർ ടി പോയിന്റ്സിലേക്കൂടെ നമുക്കൊന്ന് പോയിട്ട് വരാം. അതുപോലെ തന്നെ പെരിയാറുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് ആയിട്ട് പി എസ് സി ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ശിവഗിരി മല അല്ലെങ്കിൽ ചൊക്കാമ്പേട്ടി എന്നൊക്കെ മാത്രം പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ബി എസ് സി ചിലപ്പം കോട്ടമല എന്നിട്ടായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളോട് നമ്മൾ ജസ്റ്റ് ഒന്ന് അഡ്വാൻസ്ഡ് വേർഷനിലൂടെ അറിഞ്ഞു പോകണം, മനസ്സിലായി. നമ്മളുടെ ഈ ഒരു കോഴ്സ് എന്ന് പറഞ്ഞിരിക്കുന്നത് എസ് സി ആർ ടി എൻ സി ആർ ടി പ്ലസ് അഡ്വാൻസ്ഡ് രീതിയിലുള്ള കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. അതായത് മെയിൻസ് എക്സാംസ് ഓറിയന്റ് ചെയ്തതുകൊണ്ട് അഡ്വാൻസ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കണം നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഏത് രീതിയിലും നമ്മൾക്കുള്ള ചതികളെ പിന്നെ നമ്മൾ മനസ്സിലാക്കി മുന്നേറാനുള്ള ഒരു എനർജി വേണം നമ്മൾക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. സോ അതിനനുസരിച്ച് എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ നമ്മൾക്ക് വരാമോ ക്വസ്റ്റ്യൻസിനെ, അതിനെ നമ്മൾ മുന്നേറി കണ്ടിട്ട് വേണം പരീക്ഷാ ഹാളിലേക്ക് പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഡീപ് ലെവലിലേക്കൊക്കെ ഓരോ ക്വസ്റ്റ്യനെയും കീറി മുറിച്ച് പഠിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ പശ്ചിമഘട്ടത്തിലെ മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള ഭൂവിഭാഗങ്ങൾ ഇതിലാണ്. അതുകൊണ്ടാണ് പി എസ് സി ഓരോ പ്രാവശ്യവും ചോദിക്കുന്ന സമയത്ത് ഇതൊന്നും നമ്മൾ റാങ്ക് ഫയൽ നോക്കിക്കഴിഞ്ഞാൽ കൂടി വന്ന ശിവഗിരിമല അല്ലെങ്കിൽ ചൊക്കാമ്പെട്ടി വരെ കാണാറുണ്ട് അല്ലെ. മൂന്ന് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭൂവിഭാഗങ്ങൾ എന്നിട്ടാണ് പെരിയാർ ഉത്ഭവിക്കുന്നത്. കേരള തമിഴ്നാട് അതിർത്തി പ്രദേശങ്ങളിലെ ശിവഗിരി ഭാഗത്തുള്ള, ഇവിടാണ് ശിവഗിരി ഭാഗത്തുള്ള ചൊക്കാമ്പെട്ടി മല, അത് പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളതാണ്. ഇനി ഒരു കോട്ടമല കണ്ടല്ലേ, അത് നമ്മൾക്ക് പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് ഒന്ന് വായിച്ച് വിട്ടാൽ മതി, കാണാതെ പഠിക്കണ്ട. എത്ര മലകളിൽ നിന്നിട്ടാണ്, അതായത് എത്ര ഭൂവിഭാഗം എന്ന് ചോദിക്കുമ്പോൾ മൂന്ന് ഭൂവിഭാഗങ്ങളിൽ നിന്നിട്ടാണ് പെരിയാർ ഉത്ഭവിക്കുന്നത്. അപ്പം ഇനി ഇവിടെ നമ്മൾക്ക് അടുത്തത് പറയാൻ പോകുന്നത് ചൊക്കാമ്പട്ടിമല, പാച്ചിമല, കാളിമല, സുന്ദരമല, നാഗമല, കോമല, വള്ളിമല. അപ്പം ശിവഗിരി ഭാഗത്താണ് അതിൻ്റെ ഒറിജിൻ എന്ന് പറഞ്ഞാലും ഒന്നേ ചൊക്കാമ്പട്ടിമല എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് കണ്ടോ. അപ്പം ആ ഏഴ് മലയിൽ ഏത് ക്വസ്റ്റ്യൻസും നമുക്ക് മാറി മാറി വരാവുന്നതാണ്. എന്നീ ഏഴ് മലകളിൽ നിന്നുള്ള ജലം ഇവിടെ പെരിയാറ്റിൻ്റെ ഉത്ഭവത്തിന് കാരണമാകുന്നുണ്ട്. സുന്ദരമലകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന അരുവി. അപ്പം സുന്ദരമലകളും കൂടെ നമ്മൾ ഓർത്തു വെച്ചേക്കണം, മനസ്സിലായി. സുന്ദരമല ഇതുവരെ പരീക്ഷയ്ക്ക് വന്നിട്ടില്ല. അപ്പം സുന്ദരമല ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് പറഞ്ഞിരിക്കേണ്ടത്, ഈ പെരിയാറിനെ തന്നെ ഓർത്തണം. സുന്ദരമലകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന അരുവി ഏകദേശം 50 കിലോമീറ്റർ കഴിയുമ്പോൾ കോട്ടമലയിൽ നിന്ന് ഉത്ഭവിച്ചൊഴുകിയെത്തുന്ന മുല്ലയാറുമായി മുല്ലക്കുടിയിൽ വെച്ച് ഒത്തുചേരുന്നു. മുല്ലയാറുമായി മുല്ലക്കുടിയിൽ വെച്ച് ഒത്തുചേരുന്നു. അത് പരീക്ഷയ്ക്ക് മുല്ലയാറൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം സുന്ദരമലകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന അരുവി ഏകദേശം 50 കിലോമീറ്റർ കഴിയുമ്പോൾ കോട്ടമലയിൽ നിന്ന് ഉത്ഭവിച്ചൊഴുകിയെത്തുന്ന മുല്ലയാറുമായി സംഗമിക്കുന്നു, മനസ്സിലായോ. അപ്പം എന്തൊക്കെയാണ് മെയിനായിട്ട് നമ്മൾക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കേണ്ടത്, ശിവഗിരി ഓർത്ത് വെച്ചേക്കണം, സുന്ദരമലയിൽ നിന്ന് ഒരു അരുവി ഉത്ഭവിക്കുന്നുണ്ട്, അത് ഏതുമായിട്ടാണ്, കോട്ടമലയിൽ നിന്ന് ഉത്ഭവിച്ചൊഴുകിയെത്തുന്ന മുല്ലയാറുമായി സംഗമിച്ചിട്ടാണ് എന്ത് ചേരുന്നത്, എവിടെ വെച്ചിട്ടാണ് സംഗമിക്കുന്നത്, മുല്ലക്കുടിയിൽ വെച്ച് സംഗമിക്കുന്നു, മനസ്സിലായോ. അപ്പൊ ശിവഗിരിമല ഒന്നുകിൽ നമ്മുടെ ക്വസ്റ്റിനകത്ത് വരാം, സുന്ദരമല വരാം, അല്ലെങ്കിൽ കോട്ടമല വരാം, അത് നമ്മൾക്ക് മുല്ലയാറുമായിട്ട് മുല്ലക്കുടിയിൽ വെച്ചിട്ട് ഒത്തുചേരുന്നു എന്ന് ജസ്റ്റ്, അതായത് ഈ നിങ്ങൾക്കൊന്നും പഠിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഈ മൂന്ന് കാര്യങ്ങൾ പഠിക്കണം. കാര്യം പി എസ് സി ഈ കോട്ടമലയും ഒക്കെ ചൊക്കാമ്പേട്ടിയും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല മലകള് പാച്ചിമല, കാളിമല, സുന്ദരമല, ഇപ്പൊ അതിനകത്ത് വരണമാണെങ്കിൽ സുന്ദരമല എന്ന് നമ്മൾ ഇപ്പൊ പറഞ്ഞിട്ടുണ്ടല്ലോ, സുന്ദരമല, നാഗമല, കോമല, വള്ളിമല. അപ്പൊ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി, പാച്ചി, കാളി, സുന്ദര, നാഗ, കോമല ആൻഡ് വള്ളിമല എന്നീ ഏഴ് മലകളിൽ നിന്നുള്ള ജലം ഇവിടെ പെരിയാറിന്റെ ഉത്ഭവസ്ഥാനത്തിന് കാരണമാകുന്നുണ്ട്. സുന്ദരമലകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന അരുവി ഏകദേശം 50 കിലോമീറ്റർ കഴിയുമ്പോൾ കോട്ടമലയിൽ വെച്ച് നിന്ന് ഉത്ഭവിക്കുന്ന മുല്ലയാറുമായിട്ട് മുല്ലക്കുടിയിൽ വെച്ച് ഒത്തുചേരുന്നതാണ്. അപ്പൊ ഇത്രയും കാര്യം ഒന്ന് ജസ്റ്റ് പെരിയാറുമായി ബന്ധപ്പെട്ട കാര്യം നമ്മളൊന്ന് പഠിച്ചു വെച്ചിരിക്കേണ്ടതാണ്. ഇനി എസ് ആർ ടി പോയിന്റിലേക്ക് നമുക്ക് കടക്കാം. അതേപോലെ ഞാൻ ഉപദ്വീപിയൻ നദികൾ മാത്രമേ എടുത്തിട്ടുള്ളൂ, മനസ്സിലായോ.
അതായത് നമ്മൾക്ക് മഴ കൊണ്ട് മാത്രം ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏകദേശം മധ്യഭാഗത്ത് നിന്ന് ഉത്ഭവിക്കുന്ന നദികളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് എത്ര നദികൾ, ജസ്റ്റ് ബേസ് മാത്രം ആണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ശ്രദ്ധിച്ചു നോക്കണം. അതായത് നമ്മൾക്ക് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്കകത്ത് ഈ ഒരു പോർഷൻ ആണല്ലോ ഏത്, അറബിക്കടൽ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ഈ ഒരു പോർഷൻ ആണ് ഏത്, ബംഗാൾ ഉൾക്കടൽ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതാണ് കിഴക്കോട്ട് ഒഴുകുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നത്. കിഴക്കോട്ട് ഒഴുകുന്ന എത്ര നദികൾ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര നദികളാണ് പറയേണ്ടത്, 4 നദികളാണ് ഉപദ്വീപീയ പീഠ ഉപദ്വീപീയ നദികൾക്കകത്ത് വരുന്നത്. പടിഞ്ഞാറോട്ട് ഒഴുകുന്ന അല്ലെങ്കിൽ അറബിക്കടലിലേക്ക് പതിക്കുന്ന എത്ര നദികളുണ്ട്, 2 ഉണ്ട്. ഏതൊക്കെയാണ്, നർമ്മദയും താപ്തിയും പഠിച്ചു വെക്കണം. എന്താണ് നർമ്മദയും താപ്തിയുമാണ് നമ്മൾക്ക് പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഉപദ്വീപീയൻ നദികൾ. കിഴക്കോട്ട് ഒഴുകുന്നതാണ് മഹാനദി, ഗോദാവരി, കൃഷ്ണ ആൻഡ് കാവേരി എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്താണ് മഹാനദി, ഗോദാവരി, കൃഷ്ണ ആൻഡ് കാവേരി എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം മഹാനദിയും ഗോദാവരിയും കൃഷ്ണയും കാവേരിയും ആണ് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്ന നദികൾ. അതുപോലെ തന്നെ നമ്മൾക്ക് അറബിക്കടലിൽ പതിക്കുന്ന നദികളാണ് നർമ്മദയും താപ്തിയും. അപ്പം ബേസ് നിങ്ങൾ അത്രയും പഠിച്ചു വെക്കണം. ഈ നദികളുടെ നീളം പഠിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഠിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. ഓൾമോസ്റ്റ് പിള്ളേർക്കും 80% പിള്ളേർക്കും അറിയാവുന്നതാണ് അതിൻ്റെ നീളങ്ങളും ഒക്കെ. അപ്പം പഠിക്കാത്തവർ ആണെങ്കിൽ, പഠിച്ചില്ലെങ്കിൽ നമ്മൾക്ക് മാത്രമേ നഷ്ടമുള്ളൂ. സോ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് നല്ല സർക്കാർ ജോലിയാണ്. മാസം തോറും നല്ല ഒരു ശമ്പളം നിങ്ങളുടെ കയ്യിലെത്തും. സോ നിങ്ങൾ ഒരു നല്ല ഒരു കാലയളവ് നിങ്ങൾ അതിനു വേണ്ടിയിട്ടൊന്ന് സ്പെൻഡ് ചെയ്ത് നിങ്ങൾക്ക് ഒന്ന് അതായത് നിങ്ങളുടെ ടൈം അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഇപ്പം വിനിയോഗിക്കാമെങ്കിൽ നിങ്ങൾക്ക് സർക്കാർ സർവീസിലിരിക്കുക. അപ്പം അതുകൊണ്ട് നമ്മൾക്ക് ഓരോ പോയിന്റും വളരെ വ്യക്തമായിട്ട് തന്നെ പഠിച്ചു പോകണം. ഒന്നും നിസ്സാരമായിട്ട് നമ്മൾ കരുതരുത്. കാരണം നിസ്സാരം എന്ന് കരുതുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മളെ എപ്പോഴും ചതിക്കുന്നത്. അപ്പം നമുക്കൊന്ന് പഠിച്ചു പോകാം. അപ്പം മൈക്കല മലനിരകൾ എന്ന് പറഞ്ഞിരിക്കുന്നത് ഇവിടെ നമ്മൾക്ക് മഹാനദി വരുന്നുണ്ട്, മധ്യപ്രദേശിലാണ്. അപ്പം മൈക്കല നിരകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രദേശത്ത് മാത്രമായിട്ടല്ല നിൽക്കുന്നത്. ചിലപ്പോൾ മധ്യപ്രദേശ് പറയും, അല്ലെങ്കിൽ ഇപ്പുറത്ത് വരുന്ന സമയത്ത് എന്താണ് ഛത്തീസ്ഗഡും വരുന്നുണ്ട്. മനസ്സിലായോ? അതായത് മൈക്കല മലനിരകൾ നമ്മുടെ ഈ പറഞ്ഞിരിക്കുന്ന പച്ചവട്ടം പോലെ ഒരു സംസ്ഥാനത്തല്ല നമ്മൾ പറയേണ്ടത്. എത്രമാത്രം സംസ്ഥാനങ്ങൾ വ്യാപിച്ചു കിടക്കുന്നുണ്ട്, അത്രയും സംസ്ഥാനങ്ങൾക്ക് എവിടെയാണോ അതിൻ്റെ ഒറിജിൻ അവിടെ വെച്ചിട്ടാണ് നമ്മൾ ഛത്തീസ്ഗഡ് ആയാലും മധ്യപ്രദേശ് ആയാലും ഒക്കെ നമ്മൾ പറയുന്നത്. മനസ്സിലായി? അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഛത്തീസ്ഗഡ് അല്ലെങ്കിൽ ചിലതിനകത്ത് മാറി മാറി വരുന്നു എന്ന് നമ്മൾ പറയുന്നതിൻ്റെ അർത്ഥം. ഒറിജിനലി എന്താണ്, മൈക്കല മലനിരകൾക്ക് മധ്യപ്രദേശ് ആണ് വരുന്നത്. മൈക്കല മലനിരകളിലെ മധ്യപ്രദേശ് അല്ലെങ്കിൽ മധ്യപ്രദേശിലെ മൈക്കല മലനിരകളിൽ നിന്ന് ആരംഭിക്കുന്നതാണ് മഹാനദി എന്ന് പറഞ്ഞത്. 857 kilometers ആണ് ഇതിൻ്റെ നീളം. ഇതിൻ്റെ പോഷക നദികളാണ് ഇബ് ടെല്ല് എന്ന് പറഞ്ഞിരിക്കുന്നത്. 857 kilometers നീളം ഇബ് ടെല്ല് എന്നിവയാണ് ഇതിൻ്റെ പോഷക നദികൾ. ഇനി പശ്ചിമഘട്ടത്തിലെ അതായത് മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിൽ നിന്നിട്ട് ഉത്ഭവിക്കുന്നതാണ് ഏതെന്ന് പറഞ്ഞിരിക്കുന്നത്, നമ്മളുടെ ഗോദാവരി എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ മുമ്പേ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു അറബിക്കടലിലേക്ക് പോകുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ചോദ്യമായിരുന്നു വന്നത്. ഇനി നമ്മളൊരു ക്വസ്റ്റ്യൻ അങ്ങോട്ട് പ്രതീക്ഷിക്കണം. നമ്മൾക്ക് മൈക്കല മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഉപദ്വീപീയൻ നദികൾ ഏതൊക്കെ എന്ന് പറയുമ്പോൾ ഈ ഒരു ചാർട്ട് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻസ് അങ്ങനെ വന്നാൽ നമ്മൾക്ക് കിട്ടത്തുള്ളൂ. മനസ്സിലായോ പറഞ്ഞ കാര്യം? അപ്പം പഠിക്കുമ്പം എല്ലാ പോയിന്റുകളും എവിടെ നിന്നിട്ടൊക്കെ ക്വസ്റ്റ്യൻസ് വരാമെന്നുള്ള മെയിൻ ബേസിക് ഐഡിയ വെച്ചിട്ട് വേണം നമ്മളൊരു സ്ലൈഡിനെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതുപോലെ തന്നെ അടുത്തതായിട്ടൊരു ക്വസ്റ്റ്യൻ വരുന്നത് ഇങ്ങനെയാണ്, പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഉപദ്വീപീയൻ നദികൾ ഏതൊക്കെയാണ്? അപ്പം നമ്മൾ ഏതൊക്കെ പറയണം? ഗോദാവരിയും കൃഷ്ണയും കാവേരിയും പറയണം. മനസ്സിലായോ? അപ്പം മൈക്കല മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു ഏതാണ്? നമ്മളുടെ നർമ്മദയും പറയണം, അതുപോലെ തന്നെ മഹാനദിയും പറയണം. മനസ്സിലായോ പറഞ്ഞ കാര്യം? അപ്പം ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് വേണം ഉദ്യോഗാർത്ഥി ക്വസ്റ്റ്യൻസിനെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് പരീക്ഷ ഹോൾ വെച്ചിട്ടല്ല നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നേരത്തെ വരും എന്നുള്ള ഒരു ഉൾവിളിയോട് കൂടിയിട്ട് വേണം നമ്മൾ പഠിക്കുമ്പോൾ വ്യക്തമായിട്ട് ടൈം ചെലവഴിക്കാൻ വേണ്ടിയിട്ട്. വെറുതെ പഠിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഉള്ള ജോലി കിട്ടത്തില്ല. വെറുതെ സ്പെസിഫിക് ആയിട്ട് പഠിക്കുന്ന കാര്യങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് ഒരു പോയിന്റുകളും മിസ്സാവാതെ മനസ്സിലാക്കി പഠിക്കുന്ന കുട്ടികളായിരിക്കും ഇനി റാങ്ക് ലിസ്റ്റിൽ വരാൻ പോകുന്നത്. സോ നിങ്ങൾ എല്ലാവരും വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ് ഞാൻ എപ്പോഴും നിങ്ങളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എന്ത് ചെയ്യുന്നത്. നിങ്ങൾ പ്രത്യേകിച്ചൊന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പം തിരിച്ചു വരാം. അതായത് പശ്ചിമഘട്ടം എന്ന് പറയുന്ന സമയത്ത് നമ്മൾക്ക് ഗോദാവരിയെ ഓർക്കണം, കൃഷ്ണയെ ഓർക്കണം. ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞിരിക്കുന്നു ഏതാണ്, പശ്ചിമഘട്ടത്തിലെ കാവേരി. ഇപ്പം 3 ആണ് നമ്മൾക്ക് ഏത് വരുന്നത്, പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ട് വരുന്നത്. പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നത് കാവേരി,
കൃഷ്ണ ഗോദാവരി കൃഷ്ണ ഗോദാവരി ആൻഡ് കാവേരി ആണ് പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നത് മൈക്കല മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്നത് നർമ്മദയും മഹാനദിയുമാണ് മഹാനദി എങ്ങോട്ടേക്കാണ് പോകുന്നത് നമ്മുടെ ബംഗാൾ ഉൾക്കടലിലേക്കാണ് പോകുന്നത് ഗോദാവരിയും എങ്ങോട്ടാണ് ബംഗാൾ ഉൾക്കടലിലേക്കാണ് പോകുന്നത് കൃഷ്ണയും എങ്ങോട്ടേക്കാണ് ബംഗാൾ ഉൾക്കടലിലേക്കാണ് പോകുന്നത് എന്ന കാര്യം ഓർത്തു വെച്ചേക്കണം അപ്പോൾ എന്തൊക്കെയാണ് മഹാനദി ഗോദാവരി കൃഷ്ണ ആൻഡ് കാവേരി അപ്പോൾ ഈ നാല് കാര്യങ്ങളാണ് നമ്മൾക്ക് ബംഗാൾ ഉൾക്കടലിലേക്ക് പോകുന്നത് അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം മൈക്കല മലനിരകൾ 857 കിലോമീറ്റർ ഇബ്ട്ടെൽ അപ്പോൾ ഇതൊക്കെയാണ് വിചാരിക്കുന്നു പശ്ചിമഘട്ടം 1465 ആരുടേത് പറഞ്ഞിരിക്കുന്നത് മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗോദാവരി എന്ന് പറഞ്ഞിരിക്കുന്നത് പോഷക നദികൾ ഇന്ദ്രാവതിയും ശബരിയും ആണ് ഗോദാവരിയുടെ പോഷക നദികൾ എന്ന കാര്യം പഠിച്ചു വെച്ചിരിക്കണം ഇനി കൃഷ്ണാനദി എന്ന് പറഞ്ഞിരിക്കുന്നത് 1400 കിലോമീറ്റർ ഇനി ഉപദ്വീപീയ നദികളിൽ ഏറ്റവും വലിയ നദി ഏത് ഗോദാവരിയാണ് ഉപദ്വീപീയ നദികളിൽ ഏറ്റവും വലിയ നദി 1465 കിലോമീറ്റർ ഇന്ദ്രാവതി ശബരി ഇനി കൃഷ്ണ എന്ന് പറഞ്ഞിരിക്കുന്നത് എത്ര ആണ് നമ്മൾക്ക് 1400 കിലോമീറ്റർ ആണ് കൃഷ്ണ നദിയുടെ ലെങ്ത് എന്ന് പറഞ്ഞിരിക്കുന്നത് 1400 കിലോമീറ്റർ ഭീമ തുംഗഭദ്ര ആണ് കൃഷ്ണയുടെ പോഷക നദി എന്ന് പറയുന്നത് ഇനി പശ്ചിമഘട്ടത്തിലെ ബ്രഹ്മഗിരി നിരകൾ എന്ന് പറഞ്ഞിരിക്കുന്നത് അതൊന്ന് 800 കിലോമീറ്റർ ആണ് കാവേരിയുമായി ബന്ധപ്പെട്ട് വരുന്നത് കബനി അമരാവതി ഭവാനി തുടങ്ങിയവയാണ് ഇതിൻ്റെ പോഷക നദികൾ കാവേരിയുടേത് നർമ്മദയാണെങ്കിൽ 1312 കിലോമീറ്റർ ഹിരൺ ബെഞ്ചൻ അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ആറാമത്തെ നദിയാണ് നർമ്മദ എന്ന് പറയുന്നത് നർമ്മദ ആറാമത്തെ നദിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ആറാമത്തെ നദി ഉപദ്വീപിയല്ല ഇന്ത്യയിലെ ഇനി താപ്തി എന്ന് പറഞ്ഞിരിക്കുന്നത് മുൻതായ് പീഠഭൂമിയിലാണ് താപ്തി മുൻതായ് പീഠഭൂമി മധ്യപ്രദേശിലെ ബൈദുൾ ജില്ലയിലേതാണ് 724 കിലോമീറ്റർ ആനർ ഗിർണ അപ്പം ഇതിനെ പറ്റിയിട്ട് ഞാൻ ഡീറ്റെയിൽഡ് ക്ലാസ് ഓൾറെഡി എടുത്തിട്ടുണ്ട് ഇതിനെ ഒട്ടും അറിയാത്തവർ നിങ്ങൾ ആ ക്ലാസ്സുകളൊന്ന് വാച്ച് ചെയ്യൂ അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്കിത് റിവിഷൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമേ നിന്ന് പറഞ്ഞേക്കുന്നത് മാത്രമേ ഉള്ളൂ അപ്പം ക്വസ്റ്റ്യൻസ് എങ്ങനെ വരും എന്നിട്ടുള്ള രീതിയിലൂടെ നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കണം പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു അല്ലെങ്കിൽ മേഖലാ നിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു ഓർ മധ്യപ്രദേശിൽ നിന്ന് ഏതൊക്കെ ഉപദ്വീപീയ നദികൾ ഉത്ഭവിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് തന്നെ ചോദിക്കാവുന്നതാണ് സോ അതിനനുസരിച്ചുള്ള പ്രിപ്പറേഷൻസ് വേണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ റൂട്ട് മാത്രം പറഞ്ഞുതരും നിങ്ങൾ അതിന് രീതിയിലുള്ള കാര്യങ്ങൾ വർക്ക്ഔട്ട് ചെയ്തോണം ഓക്കെ അപ്പോൾ നമ്മുടെ ടെലഗ്രാം ചാനൽ സിജി വിഡിയോസ് അക്കാദമി ആണ് പുതിയ കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ് അതുപോലെ തന്നെ ചാനൽ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഈച്ച് ആൻഡ് എവറി സെക്കൻഡ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് അതുപോലെ തന്നെ എന്താണ് മാക്സിമം വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ പി എസ് സി പഠിക്കുന്ന ഫ്രണ്ട്സിനൊക്കെ അപ്പോൾ ശരി എല്ലാവർക്കും ഓൾ ദ ബെസ്റ്റ് എല്ലാവരും എത്രയും പെട്ടെന്ന് സർവീസിലേക്ക് കയറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു താങ്ക് യു